ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പുതിയ സംഭവമാണ്. ഞാൻ അങ്ങാടിയിൽ പോയപ്പോ മീൻ നോക്കാൻ വേണ്ടി വെറുതെ പോയതാണ്. അപ്പൊ കരിമീനിന്റെ പോലത്തെ സാധനം കിട്ടി. കരിമീൻ തന്നെയാണ്, പക്ഷെ അതിന് വേറെന്തൊരു പേരുണ്ട് നമ്മുടെ നാട്ടിൽ പറയണേ. ഫിലോപ്പി സിലോപ്പി അങ്ങനെ എന്തൊരു കരിമീനിന്റെ പോലെ തന്നെയാണ്. കരിമീനിന്റെ ഒറിജിനൽ കരിമീനല്ല. അപ്പൊ ഇന്ന് ഇതെങ്ങനെ പൊള്ളിച്ചെടുക്കാന്നുള്ള വീഡിയോ കേട്ടോ. ഇന്നെങ്ങനെ പൊള്ളിച്ചെടുക്കാന്നല്ല കേട്ടോ. അപ്പൊ ആദ്യത്തിൽ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ രണ്ടെണ്ണം കൂടി 1 കിലോന്റെ അടുത്തുണ്ട്. അപ്പൊ ഒന്നെടുക്കണുള്ളൂ, ഒരെണ്ണം മതി ഇപ്പത്തെ ആവശ്യത്തിന്. ഒന്നെണ്ണം ഉണ്ട് 1/2 കിലോ. അപ്പൊ ബാക്കി മറ്റേ ഇതുള്ളത് അടിപൊളിയായിട്ട് നന്നാക്കിയൊക്കെ തിന്നിക്കണേ. ഞാൻ ശരിക്ക് ഇങ്ങനെ ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ ശരിക്ക് അറിയണം. പിന്നെ ആക്കി തിന്നിക്കണം മതി. ഇനി നമുക്ക് ഒന്നുകൂടി സാറടി ചെയ്യുക. കൈമുറ ശ്രദ്ധിക്കണം. സൈഡ് കൂടി ഇവിടെ മുള്ളുണ്ട്, കൈമുറ അതാത് നോക്കണം. എന്നിട്ട് ഇത് ചെയ്യണ്ടേ ചെയ്യാല്ലേ. സാധാരണ ഇതിന് നമ്മൾ കടൽ മീനിന്റെ മാതിരി ഉണ്ട്, അതിലൊരു ഒരു ചെറുന്റെ ചോവ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഒരുവിധ ആൾക്കാർക്കൊന്നും ഇതിന്റെ ടേസ്റ്റ് പറ്റൂല. ഒരുവിധ ആൾക്കാർക്കൊന്നും ഇതിന്റെ ടേസ്റ്റ് പറ്റൂല. ഒരു ചോയ ഉണ്ടാവും ഇതിന്, പച്ചച്ചോയ ഒരു ചെറുത്തെ ചോയ മതി. അതിലുള്ള ഒരു ഐഡിയ ആണ് ഇത്. ആർക്കും അങ്ങനെ അറിയാത്തൊരു ഐഡിയ ആണ്. ഇങ്ങനത്തെ നമ്മള് വെള്ളപ്പോയൊക്കെ ഫാമിൽ പോയി കണ്ട് നമ്മള് കഴിച്ചില്ലേ, അതേമത്തെ മീന. അപ്പൊ ഇത് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാല്, ആവശ്യത്തിനുള്ള ഉപ്പ്, അടിപൊളി മീൻ അല്ലേ, ആവശ്യത്തിനുള്ള ഉപ്പ്. മഞ്ഞപ്പൊടി വേണ്ടിയില്ല, മസാല അല്ല കേട്ടോ കൂട്ടണത്. അത് കണ്ടോ, മഞ്ഞപ്പൊടി ഇടുക കൊറച്ച്. മഞ്ഞപ്പൊടി ഇട്ടോ, മഞ്ഞപ്പൊടി അത്യാവശ്യം ഇട്ടോണ്ടി നല്ല ടേസ്റ്റ് വ്യത്യാസം. മഞ്ഞള് നമുക്ക് പിടിക്കണം. അത്യാവശ്യത്തിന് ഓവറാവും ചെയ്തത്, അപ്പൊ മഞ്ഞള് കുത്തും. എന്നിട്ട് എന്ത് ചെയ്യാറിയോ, സുർക്കല, അതായത് സുർക്ക നല്ലോണം ഒഴിക്കണം. സുർക്ക ഒഴിച്ചാറുണ്ടെങ്കിൽ നമ്മ മൂടിക്കാനുള്ള രീതിയിലുള്ള സുർക്ക. പോയിന്നല്ല, അത് പേന അവിടെ മാർക്കറ്റിൽ പോയപ്പോ അവിടെ നിന്ന് വാങ്ങിയാണ്. അപ്പോ എന്നിട്ട് എന്ത് ചെയ്യാ, ഈ സാധനത്തിനെ ഇതിലിട്ട് വെക്ക. ഇട്ട് വെക്ക. ഇനിയൊരു ഏകദേശം ഒരു 10-20 മിനിറ്റ് അതങ്ങനെ നിക്കണം. മനസ്സിലായില്ലേ. അപ്പൊ അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ, 26 പച്ചച്ചോയ പോവാനാണ്. നമ്മള് വല്ലപ്പോഴൊക്കെ പോയി കഴിച്ചില്ലേ, അങ്ങനത്തെ ഡാമൊന്നും കടൽ മീനല്ല, കടലത്തെ കരിമീനല്ല, കരിമീൻ വേറെയാണ്. കടലത്തെ കരിമീനെ പോലെ തന്നെ വേറെ മീനാണ്. ഇനി ഏകദേശം 1/2 മണിക്കൂർ ഇട്ടച്ചാ അത്രയും നല്ലത്. 1/2 മണിക്കൂർ ഇട്ടേക്ക്. അപ്പൊ എന്താ അറിയാ, ആ ഉപ്പും ആ മഞ്ഞപ്പൊടിന്റെതും ആ സുർക്കന്റെ പുളിയും കൂടി ഉള്ളതുകൊണ്ട് അത് നമുക്ക് പിടിച്ചു കഴിഞ്ഞാല് അതിന്റെ ആ പച്ചച്ചോയ പോകും. എന്നിട്ട് പിന്നെ സാധാ നമുക്ക് വേണ്ടിയ മസാലകള്, ഞാൻ ചെയ്യണ കുരുമുളക് കൂടി ഇട്ടാണ്. കണ്ടോ കുട്ടി ഇത് ഊറിയിക്കണെങ്കിൽ സുർക്ക മറ്റത്തൊക്കെ അതിമൊക്കെ പിടിച്ച് മറ്റേ നമ്മളെ മഞ്ഞപ്പൊടിന്റെതൊക്കെ കണ്ടോ കളർ വ്യത്യാസം വന്നാണ്. പിന്നെ മഞ്ഞ നാറായില്ല മൊത്തത്തില്. അപ്പൊ ഇനി അതിക്ക് കൊറച്ച് കാന്താരി ഉണ്ടേനി, കൊറച്ച് കാന്താരി പച്ചമുളക് ഇല്ലെങ്കിൽ കാന്താരി ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. കുറച്ച് കാന്താരി, ഒരു ഇഞ്ചിക്കണ്ടം, ഒരു 3-4 ചെറിയ ചെറിയ ഉള്ളി, 2-3 ചെറിയ വെളുത്തുള്ളിന്റെ ഇത്, എന്നിട്ട് അത് നല്ലോണം ചതക്ക. നല്ലോണം ചതയ അത്യാവശ്യത്തിന് ചാഞ്ചു കൊടുത്ത് മതി കുട്ടിയെ. ഇത്ര ചതവ് മതി കേട്ടോ. ഇനി കുറച്ച് കുരുമുളക് കൂടി ഇടുക. കുരുമുളകാണ് കേട്ടോ നമുക്ക് തോന വേണ്ടിയത്. തോന അറിയാം ഓവറാക്കാനല്ലായിരുന്നേ, ആവശ്യത്തിന് അളവിൽ കൂടുതൽ ഏറ്റവും കുരുമുളകാണ്. ഉപ്പ്
മക്കളെ ഇത് ഇങ്ങനെ കഴിക്കണം. ഒരാൾക്ക് ഒറ്റക്ക് ഇത് ഇങ്ങനെ തിന്നാ കഴിച്ചോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കരിമീൻ പൊള്ളിച്ചത്? എങ്ങനെയുണ്ട്? വെറുതെ പറയണ്ട, അടിപൊളിയല്ലേ? സൂപ്പർ. അപ്പൊ എല്ലാരും ട്രൈ ചെയ്യാ. നമ്മള് ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത അതേമാതിരി എന്തെങ്കിലും കേട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും പറയണം. ഓക്കേ.